ഗ്യാസ് ഇതെന്താണ് മനസ്സിലായോ? ഇതാണ് ഗ്യാസ് ട്രെയിൻ ടിക്കറ്റ്. ഇത് ട്രെയിൻ ടിക്കറ്റും കൊണ്ട് ഞാൻ ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എനിക്ക് എന്തെങ്കിലും പണി കിട്ടി, അല്ലെങ്കിൽ ഞാൻ വള്ളി പിടിച്ച് വെച്ചിരിക്കുകയാണ് ഗ്യാസ്. ഒന്നും കൊണ്ടുമല്ല, അതാണ് ഗ്യാസ്. വള്ളി പിടിച്ച് നിൽക്കുകയാണ് ഗ്യാസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൻ ഉൾക്കാടാണ് സംഭവം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ട്രെയിൻ ഓടിച്ചാടി കയറാൻ പോയപ്പോഴത്തേക്ക് ഒരു അബദ്ധം പറ്റി ഗ്യാസ്. ഈ അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിനിൻ്റെ അകത്ത് കയറിയപ്പോൾ TT അടുത്ത് വന്നിട്ട് പറയാൻ ടിക്കറ്റ് താടണം. ഞാൻ ടിക്കറ്റ് അടിച്ച് പോകുമ്പോൾ പറയാണ് ഇതൊക്കെ റിസർവേഷൻ ചെയ്തതാണ്, നീ റിസർവേഷൻ അല്ല, നീ ലോക്കലാണ്, ഇറങ്ങി പോടേന്ന്. അപ്പോൾ ഗ്യാസ് വളരെ വിഷമസകടമായ സങ്കടത്തിലൂടെ നടന്നു പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായി. ഞാൻ പറയാം അന്ന് അടുത്ത സ്റ്റോപ്പിൽ ഇറക്കി വരണം. അപ്പോൾ അടുത്ത സ്റ്റോപ്പിൽ നിന്ന് ഇറക്കി ഓൾമോസ്റ്റ് എറണാകുളത്ത് നിന്ന് കയറി അടുത്ത സ്റ്റോപ്പ് ചേർത്തലെന്ന് ഇറങ്ങി. ചേർത്തലെന്ന് ഇറങ്ങി അടുത്ത ട്രെയിനിൽ കയറി കായംകുളത്ത് ഇറങ്ങി. കായംകുളത്ത് ഇറങ്ങിയപ്പോൾ ഗ്യാസ് കണ്ടത് മൊത്തം കാടും ഫുള്ളും. ഇനി കായംകുളത്ത് നിന്ന് എനിക്ക് തിരുവനന്തപുരത്ത് പോകണമെങ്കിൽ മൈ ഗോഡ് ഗ്യാസ്, കായംകുളത്ത് നിന്ന് എനിക്കിനി തിരുവനന്തപുരം വരെ പോകണമെങ്കിൽ എനിക്ക് എങ്ങനെ പോയാലും ഓൾമോസ്റ്റ് ഒരു 10:30 ഉള്ളൂ എന്നാണ് ഗ്യാസ് പറഞ്ഞത്. 10:30 ഉള്ളൂ. അപ്പോൾ അതുവരെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സമയം ഓൾമോസ്റ്റ് ഒരു 9 മണി ആയിട്ടുള്ളൂ ഗ്യാസ്. ഇപ്പം ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങിയാണ് ഗ്യാസ്. കണ്ട ഫുൾ കാടാണ്. പിന്നെ ഈ പട്ടിയും കുട്ടിയൊക്കെ ഇതുവഴിയൊക്കെ ഓർഡറുണ്ട് ഗ്യാസ്. പിന്നെ അനുഭവം ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ട്രെയിനിൽ കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്റ്റ് ആയിട്ട് ടിക്കറ്റ് കൺഫേം ചെയ്യണം. അല്ല ലോക്കൽ ചാരക്കെട്ടി കഴിഞ്ഞാൽ എന്നെ പോലെ ഇങ്ങനെ കാട്ടിൽ ഒരു അനാഥ പ്രയത്തെ പോലെ അലയേണ്ട ഒരു ഗ്യാസ്. അപ്പോൾ ഞാനിപ്പോൾ ഫുഡ് കഴിക്കാൻ വേറെ നേരം ഫുഡ് കഴിച്ചിട്ട് അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ. ഈ ഗ്യാസ് ഉള്ള വെള്ളം വിട്ടത് ഗ്യാസ്. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഇനി ഒരു ഉറക്കമുണ്ട് ഗ്യാസ്. അപ്പോൾ ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. ഇവിടെ തന്നെ കുറച്ച് നേരം കിടക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 10:30 ഉള്ളൂ ഗ്യാസ് പറഞ്ഞപ്പോൾ 10:30 വരെ ഇങ്ങനെ കിടന്നുറങ്ങാം ഗ്യാസ്. അപ്പോൾ ഞാൻ പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിലൂടെ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി ഗ്യാസ്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇതിലൂടെ എന്ത് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെവിടെ പോയാലും നമുക്ക് ആദ്യം ടിക്കറ്റാണ്. ടിക്കറ്റ് ഇല്ലെങ്കിൽ ഇതുപോലെ അടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കിടന്നുറങ്ങും, അത്രയാണ്. പിന്നെ എനിക്ക് വേറെ കുഴപ്പമില്ല ഗ്യാസ്. എനിക്കെപ്പോഴും സ്ഥിരം വള്ളി കേട്ടേണ്ട വിഷയമില്ല. അപ്പം ഗ്യാസ് എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ശുഭദിനം. ഈ സമയം കടന്നു പോകല്ലേ ഗ്യാസ്, സമയം കടന്നു പോകണം. ബൈ.